Hi all, welcome to My Home My Life. My Home My Life ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 5 AM മോർണിംഗ് റൂട്ടീൻ ഡേ 6. 6 ദിവസമായി നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്യും, എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യും. നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അതുപോലെ ഓൾ എന്നുള്ളതും ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് സാറ്റർഡേ ആണ്. സാറ്റർഡേ സാധാരണ ആർക്കും ക്ലാസ് ഉണ്ടാവാറില്ല. പക്ഷേ 9th 10th 11th 12th പഠിക്കുന്ന പിള്ളേർക്കൊക്കെ മിക്കതും ഈ CBSE സ്കൂളിലാണ് പഠിക്കണമെങ്കിൽ എന്തായാലും ഒരു സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നെന്തോ എൻ്റെ +2 കൊച്ചിന് ക്ലാസ് ഇല്ല. അപ്പോൾ പക്ഷേ ഏറ്റവും ഇളയ ആൾക്ക് ക്ലാസ് ഉണ്ട്. അവർക്ക് ആനുവൽ ഡേ പ്രോഗ്രാം പ്രാക്ടീസ് ഉണ്ട്. അവൾ ഡാൻസിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രാക്ടീസിനായിട്ട് അവൾക്ക് സ്കൂളിൽ പോകണം. ഇന്ന് അവൾക്ക് ഞാൻ സ്നാക്സ് ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്ന് വെച്ചാൽ അവൾ പറഞ്ഞു ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും കൂടി ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ സ്നാക്സ് കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സ്നാക്സ് ഉണ്ടാക്കുന്നില്ല. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയാണ്. ഞാൻ ഓരോ പ്രാവശ്യം വ്ളോഗിൽ ചിലപ്പോൾ ചമ്മന്തി പലതരത്തിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ഡിഫറെൻ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്യാറുണ്ട്, ആഡ് ചെയ്യാറുണ്ട് ചമ്മന്തിയിലൊക്കെ. അപ്പോൾ ചിലവർക്ക് ഉള്ളി ചമ്മന്തി ഇഷ്ടം, ചിലവർക്ക് തേങ്ങ ചമ്മന്തി, ചിലവർക്ക് തക്കാളി ചമ്മന്തി, ചിലവർക്ക് തേങ്ങ മറ്റേ വെളുത്തുള്ളി നല്ലോണം ഇട്ടിട്ടുള്ള ചമ്മന്തി. അതൊക്കെ നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റ് ഓരോന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഈ വ്ളോഗ് വീഡിയോസൊക്കെ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ ഹെൽത്തി ഡയറ്റിന് പറ്റിയ ഞാൻ ഈസി എഗ് സ്ക്രാമ്പിളും ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ദിവസമായില്ലേ, നമ്മളെപ്പോഴും അരി ഭക്ഷണമാണ് രാവിലെ കഴിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനൊരു എഗ് സ്ക്രാമ്പിൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗാർഡനിങ്ങും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ബോഗൺവില്ലയുണ്ട്, പേപ്പർ റോസ് എന്ന് പറയുന്നത്. അത് ശരിക്കും കുറച്ച് നാൾ മുന്നേ എനിക്ക് വെട്ടേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ഇച്ചിരി വൈകി ഇതൊന്നൊക്കെ വെട്ടാനായിട്ട്, പ്രൂൺ ചെയ്യാനായിട്ട്. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ മണ്ണൊന്ന് ഇളക്കി മാറ്റി വളമൊക്കെ ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ വളമൊക്കെ വാങ്ങിച്ച് വന്നപ്പോഴേക്ക് ഇച്ചിരി വൈകി. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ആക്ച്വലി ഒരു ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴേക്കും ചെയ്യേണ്ടതാണ്, ഞാനിപ്പോഴാണ് ചെയ്തത്. എങ്കിലും കുഴപ്പമില്ല, ഞാൻ എല്ലാം സെറ്റാക്കി വെക്കുകയാണ് ഇപ്പം. അപ്പോൾ പ്രൂൺ ചെയ്ത് വളമിട്ടതിന് ശേഷം നന്നായിട്ട് നനയ്ക്കണം. എല്ലാ ദിവസവും ഒന്നും നനച്ച് വയ്ക്കണം. ഏകദേശം ഒരു 2 ആഴ്ചത്തേക്കൊക്കെ നല്ലപോലെ നനയ്ക്കണം. ഞാനിതെല്ലാം ഏകദേശം മറ്റ് വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണതാട്ടോ.
അപ്പോൾ ബോഗൻവില്ല നമ്മൾ പ്രൂൺസ് ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളൊക്കെ അവിടെ ഇവിടെയും കൊണ്ട് സ്ക്രാച്ചസ് വീഴും. പിന്നെ സിസേഴ്സ് നല്ല സിസേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ പൊളിഞ്ഞു പോകും. നല്ല വേദനയുണ്ട്. അപ്പോൾ അതാണ് ബാൻഡേഡ് ഇട്ടത്. അപ്പോൾ ഇതാണ് ഈസി എഗ് സ്ക്രാമ്പിൾ. അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യാം. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്